ചൂടുവെള്ളം കിട്ടാൻ ഒരു കിണ്ണങ്കാച്ചി പ്രോഡക്റ്റ് വന്നിട്ടുണ്ട്. ഇത് ഒരു ഇൻസ്റ്റന്റ് വാട്ടർ ഹീറ്റർ ടാപ്പാണ്. ഓൺ ആക്കിയാൽ 5 മിനിറ്റിനുള്ളിൽ ചൂടുവെള്ളം ഈ ടാപ്പ് വഴി ലഭിക്കും. ഡിസ്പ്ലേയിലൂടെ നിങ്ങൾക്ക് ടെമ്പറേച്ചർ കാണാൻ കഴിയും. റൈറ്റിലോട്ട് തിരിച്ചാൽ ചൂടുവെള്ളവും ലെഫ്റ്റിലോട്ട് തിരിച്ചാൽ നോർമൽ വാട്ടറും ലഭിക്കും. ടാപ്പ് തിരിച്ചു ഒതുക്കാനും കഴിയും. അതുകൊണ്ട് ഇനി 5000 രൂപ 6000 രൂപ ചിലവേച്ച് വാട്ടർ ഹീറ്റർ സ്ഥാപിക്കേണ്ട ആവശ്യമില്ല. ബാത്ത് റൂമിലാകട്ടെ, ഹാളിലാകട്ടെ, കിച്ചണിലാകട്ടെ എവിടെ വേണമെങ്കിലും ഉപയോഗിക്കാൻ കഴിയും. ഇത് വേണ്ടവർ താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ ബയോയിലെ ലിങ്കിൽ കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്.